ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു യാത്രയിലാണ്. ഇവിടെ നിന്നും പയ്യന്നൂരിൽ നിന്നും മധ്യപ്രദേശ് വഴി കാശ്മീരിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞാൻ പയ്യന്നൂരിൽ എത്തിക്കഴിഞ്ഞു. കണ്ണൂരിൽ നിന്നായിരുന്നു ട്രെയിൻ. ഈ കാണുന്നത് പയ്യന്നൂർ സ്റ്റോപ്പില്ലാത്തൊരു ട്രെയിനായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ണൂരിൽ നിന്നാണ് കയറിയത്. നല്ല ഫാസ്റ്റായിട്ട് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യന്നൂർ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. പയ്യന്നൂർ കഴിഞ്ഞു. ഇനി പയ്യന്നൂർ കഴിഞ്ഞു ഒളോറ പാലാണ് അടുത്തത് വരാൻ വരുന്നത്. ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒളോറ പാലം തുടങ്ങുന്നത്. ഇതാ ഒളോറ പുഴ എത്തിക്കഴിഞ്ഞു. ഒളോറ പുഴയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ പെയ്ത് ഫുൾ വെള്ളമുണ്ട്. ഓക്കെ, ഇനി തൃക്കരിപ്പൂർ കഴിഞ്ഞ് അങ്ങനെ മംഗലാപുരം കഴിഞ്ഞ് ഗോവയിലെത്തിയിട്ട് കാണാം. ഗോവയിലെത്തി ഒരു വടാപ്പാവങ്ങ് വാങ്ങിച്ചു. വടാപ്പാവ് മെല്ലനെ കഴിക്കാനുള്ള തയ്യാറെടുപ്പ്. ഗോവ ഇട്ട് ട്രെയിൻ പുറപ്പെടുമ്പോൾ ഒരു വടാപ്പാവും കഴിച്ചു. ഗോവയിലെ വടാപ്പാവ് ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും വാങ്ങിച്ചത്. വടാപ്പാവൊക്കെ സെറ്റ് ചെയ്ത് വടാപ്പാവ് നല്ല കഴിക്കാനുള്ള തയ്യാറെടുപ്പ്. ഒരു മുളകും കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ച് നല്ല ഒരു കടിച്ച് ഒന്ന് നോക്കട്ടെ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മുളകും കൂടി കടിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. കിടുക്കിയിട്ടുണ്ട്. ഗോവയിലെ വടാപ്പാവ് അടിപൊളി. ബോംബെയിലും ഉണ്ട് ഇതുപോലെ അടിപൊളി വടാപ്പാവ്. മെയിനായിട്ട് ബോംബെയിലാണ് ഈ വടാപ്പാവ് കിട്ടുന്നത്. അങ്ങനെ ഒരു ഉറക്കത്തിന് ശേഷം ഉണർന്നു നോക്കിയപ്പോൾ ബോംബെ എന്ന മഹാനഗരം എത്തിയിരിക്കുകയാണ്. ഉറക്കമില്ലാത്ത നഗരം എന്നാണ് പേരെങ്കിലും ഉറങ്ങുന്ന ബോംബെ. വീണ്ടും ഉറക്കമുണർന്നപ്പോൾ സൂററ്റിലെത്തി. സൂററ്റിലെ ഗുജറാത്തിലെ നല്ലൊരു ചെറിയ കപ്പിലുള്ള ഒരു ചായ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ബറോഡ എത്തിക്കഴിഞ്ഞു. ബറോഡ സ്റ്റേഷൻ. ഇനി ഗുജറാത്ത് വഴി ഇങ്ങനെ സഞ്ചരിച്ച് നേരെ റത്ലാമിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Hi, my name is Deepak. I'm from Bagpat, UP 17. Hi, मेरा नाम बादल, बागपत। क्या काम करते हैं? सैंडियर झूमर लगाते हैं। झूमर। हम लोग सैंडलियर लाइट झूमर लगाते हैं। अभी हम चेन्नई तमिलनाडु में कोयम्बटूर लगा के आए हैं। हाँ हाँ, अभी गए थे। हम 24 तारीख में घर से निकले थे और आज आप खुद देख लो क्या तारीख हो चुकी। हाँ हाँ, ഓക്കെ. നമ്മൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്തിലാണുള്ളത്. ഗുജറാത്തിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രെയിനിൽ നിന്ന് കേരളത്തിൽ നിന്ന് തൊട്ടിട്ട് രണ്ട് സുഹൃത്തുക്കൾ കയറിയിരുന്നു. അവരെന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഓഡിറ്റോറിയത്തിലെല്ലാം ജൂമർ ലൈറ്റ്, വലിയ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന ജോബാണ് ചെയ്യുന്നത്. അവർ കോയമ്പത്തൂർ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വരുന്നത്. ഇവരെ ഒന്നിച്ചാണ് ഇന്നത്തെ യാത്ര ഞാൻ ഉണ്ടായിരുന്നത്. ഓക്കെ, നമുക്ക് കൂടുതൽ വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ദീർഘയാത്ര കഴിഞ്ഞിട്ട് റത്ലാം മധ്യപ്രദേശിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മധ്യപ്രദേശിൽ ഇപ്പോൾ നമ്മളെ സിസ്റ്ററെ വീട്ടിലാണുള്ളത്, ആര്യൻ. ഇവൻ്റെ ഒന്ന് ടൗൺ വരെ വെറുതെ ഒന്ന് പോവാൻ തീരുമാനിച്ചു. ഇന്ന് ഞാൻ എത്തിനത്രേ. ഓക്കെ, കൂടുതൽ ഞാനിന്ന് വിചാരിക്കുന്നത് കാശ്മീർ വരെ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് വണ്ടി കയറുന്നു പോന്നു. വാതിലടച്ചിട്ടുണ്ടാവില്ലേ? അടച്ചിന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് ടൗൺ വരെ എല്ലാം ഒന്ന് കറങ്ങിയിട്ട് ഒന്ന് വരാം. അങ്ങനത്തോളം ഉണ്ടല്ലേ, കുറേ സ്ഥലം ഉണ്ടല്ലേ ഈ മിഡ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലം. വലിയ സ്ഥലമാണ്. അത് ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവരെ വീടുള്ളത്. ഇതിന്റെ ഗേറ്റ് ആണ്. ഇപ്പം താറ് ചെയ്തല്ലേ ഇതുപോലെ. മുമ്പേ എന്തോ ഒരു പൊടി പിടിച്ച ഒരു റോഡാ ഉണ്ടായി അല്ലേ? അല്ല, ഒരു മോശം റോഡാ ഉണ്ടായി ഈ സൈഡില്. പണ്ട് നീ സ്കൂൾ വിട്ട് ഇതല്ലേ വരല്? ഇത്ര നല്ല റോഡ് ഉണ്ടായിട്ട. ഈടെല്ലാം ഒരു പഴയ ബിൽഡിംഗ് എല്ലാം ഉണ്ടായി. ഞാൻ ഇടക്ക് ഒരിക്കൽ കുറെ കൊല്ലം മുമ്പേ ഇവിടെ വന്നിരുന്നു. റോഡിലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. നല്ല എക്സ്പീരിയൻസ് ഡ്രൈവർമാർക്ക് ഓടിക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ, കുറച്ച് ഓടിച്ച് ശീലം വേണം അല്ലേ? അപ്പോൾ നമ്മളെ യാത്ര ഇങ്ങനെ തുടരുന്നു. ഇവരുടെ ഒന്നിച്ച് കുറച്ച് ടൗണിലൂടെ ഒന്ന് സഞ്ചരിച്ചിട്ട് നമുക്ക് വരാം. ഇവിടെ വൈകുന്നേരം ഭയങ്കര തിരക്കാന്ന് തോന്നുന്നല്ലേ ടൗണില്? എത്ര മണി വരെ ഉണ്ടാവും? സാധാരണ എല്ലാ ടൗൺ പോലെ ആയിരിക്കും എല്ലാവരും. ഇന്ന് ഗണേശോത്സവത്തിന്റെ ആ ഒരു ഇതിലാണ് അല്ലെ, മൂഡിലാണ് ആൾക്കാരൊക്കെ ഇപ്പൊ. ഓക്കെ, നല്ല ആകാശം, നല്ല ചെറുതായിട്ട് കാർമേഘം ഉണ്ടെങ്കിൽ നല്ല തെളിച്ചുണ്ടല്ലേ? സ്ട്രീറ്റ് ലൈറ്റുകൾ ഓരോന്നായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ടൗണിന്റെ ബ്യൂട്ടി ഇങ്ങനെ കൂടി വരികയാണ്. ഇതിപ്പോ എവിടെ എത്തി അമ്മ? ദോവത്തി. ഓക്കെ, ദോവത്തി ടൗൺ. ദോവത്തി അല്ലേ? ദോവത്തി ടൗണിലാണുള്ളത്. ഇത് DRM ഓഫീസ് അല്ലേ? ഏത് ആ സൈഡിൽ കാർ ശ്രദ്ധിക്കും. നമ്മ ഇപ്പം പപ്പയെ പിക്കപ്പ് ചെയ്യാൻ പോകുകയെന്ന്. പപ്പയുടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായത്. ഇനി പിക്കപ്പ് ചെയ്തിട്ട് ഇനി ഷോപ്പിലേക്ക് പോകണം. ഏത് ഷോപ്പിലാണ് പോകുന്നത്? സർവാനന്ദ്. ब्लूबेरी
ആയിട്ടാ വരുന്നേ. ഞാനും സജീവാട്ടനും ആര്യനും കൂടിയിട്ടാണ് ഇപ്പം ടൗണിൽ പോയിട്ട് വന്നത്. ആര്യൻ കുറച്ച് മുമ്പേ വർത്താനം പറഞ്ഞിരുന്നു. ഇവിടെ ലൈറ്റ് കുറവാണ് അല്ലേ? ഓ ഫുൾ ലൈറ്റ് ഇട്ടോ. സജീവാട്ടൻ ഇതാ ഇപ്പം ഓഫീസ് പോയിന് എത്തിനത്ര. എന്തെങ്കിലും പറയാനുണ്ടോ എന്തെങ്കിലും രണ്ട് വാക്ക്? രണ്ടു വാക്ക് എന്നൊന്നും പറയണ്ട്. രണ്ട് വാക്കിന് ഒതുക്കണ്ട. അറിയുന്നതല്ലേ? ആ ഷോപ്പ് ഉഗ്രം ഷോപ്പല്ലേ? മുയലിനൊന്നും പേര് എന്താ? ചോട്ടു. ഏയ് ഓ കാലെല്ലാം പൊക്കുമല്ലേ ഇത്? ഭക്ഷണത്തിനാണ് സംഭവം. ഒന്നും തിന്നാനില്ല. കൊടുക്കാനൊന്നും ഉണ്ടോ? എന്നാ പഴം കൊടുക്കാം അല്ലേ? നിങ്ങളടുത്ത് വരുവാ? അത് ശരി. കൊടുത്തോ? നീ തന്നെ കൊടുത്തോ. ഡെയിലി കൊടുക്കുന്ന ആളിനെ കൊടുക്കും. ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ ഒരു രസമാണല്ലേ സംഭവം.